വെള്ളപ്പൊക്ക സമയത്ത് ജീവന്റെ സുരക്ഷയ്ക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 4 കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത് ഈ വെള്ളപ്പൊക്കം മൂലമുള്ള ഫ്ലഡഡ് വാട്ടേഴ്സ് കാരണമാണ്. ഇത്തരത്തിലുള്ള വെള്ളത്തിലെല്ലാം തന്നെ പലതരം അണുബാധകളും പലതരം രോഗങ്ങളും പടർത്തുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. രണ്ടാമതായിട്ട് ദേഹത്ത് എവിടെയെങ്കിലും മുറിവുകളുള്ളവർ ആ മുറിവിൽ ഈ ഇത്തരത്തിലുള്ള ഫ്ലഡഡ് വാട്ടേഴ്സ് ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പ്ലാസ്റ്റിക്കോരോ തുണികളോ ഉപയോഗിച്ചുകൊണ്ട് ആ മുറിവുള്ള ഏരിയ വെച്ച് കെട്ടുകയും അത് ഉണങ്ങി തന്നെ സൂക്ഷിക്കാനായിട്ടും എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള അഴുക്ക് വെള്ളങ്ങൾ കാണുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണെന്ന് തോന്നുമെങ്കിൽ പോലും പലതരം അണുബാധകളും മറ്റും നമ്മുടെ മുറിവിലാകുവാനായിട്ടും അത് നമ്മുടെ ശരീരത്തിലേക്ക് പടർന്ന് ജീവന് തന്നെ ആപത്തുണ്ടാകുവാനായിട്ടും സാധ്യതകളുണ്ട്. മൂന്നാമതായിട്ട് ക്യാമ്പുകളിലോ മറ്റ് അപ്പാർട്ട്മെന്റുകളിലോ ഫ്ളാറ്റിലോ കഴിയുന്ന ആളുകൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും മറ്റും വേസ്റ്റ് പദാർത്ഥങ്ങൾ ഒഴുകുന്ന വെള്ളത്തിലേക്ക് എറിയുന്നതായിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ചാലിലേക്ക് എറിയുന്നതായിട്ട് പലപ്പോഴും വീഡിയോകളിൽ കാണാറുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഇത്തരത്തിലൊരു ഒഴുകി വരുന്ന വെള്ളത്തിലേക്ക് എറിയുമ്പോൾ അത് മറ്റ് സാംക്രമിക രോഗങ്ങൾക്കെല്ലാം കാരണമാകുന്നു എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുമല്ലോ. നാലാമതായിട്ടും ഏറ്റവും പ്രധാനമായിട്ടും ഓർമ്മിക്കാനുള്ളത് നിങ്ങൾ എടുക്കുന്നതായിട്ടുള്ള മരുന്നുകൾ കൃത്യമായിട്ട് അളവിൽ തന്നെ എടുത്ത് കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. മരുന്നുകൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൽ അളവിൽ കുറവുണ്ടെങ്കിൽ താഴെ കാണുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ബന്ധപ്പെടുകയും അതിനാവശ്യമായിട്ടുള്ള നീക്കങ്ങൾ എടുക്കുകയും ചെയ്യണം. ഷെയർ ഇറ്റ് വിത്ത് someone who may need it.